ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण निगम कल्पतरोर्गलितं फलं शुभमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മൾ എന്താണ് കണ്ടിട്ടുണ്ടായിരുന്നത്? നാരദ ആരെയാണ്? അതീന്ദ്രിയവാദികൾ അല്ലെ. സേവനം ചെയ്തതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഉണ്ടായ മാറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ചാതുർമാസ്യത്തില് 4 മാസക്കാലം, വർഷക്കാലത്ത് വരുന്ന ആ 4 മാസക്കാലം, വർഷക്കാലം, ശരത്കാലം എന്നീ ഋതുക്കളുടെ കാലത്ത് വരുന്ന കാലത്ത് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് കേട്ട് ശ്രവണത്തിനാണ് കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നലെ. അതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ ആ ഒരു മാറ്റം അതാണ് നമ്മള് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതില്? രജോ തമോ ഗുണങ്ങളുടെ ആവരണങ്ങൾ അപ്രത്യക്ഷമായി എന്ന് പറയുന്നുണ്ട്. സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും കൊണ്ടുള്ള സേവ. 2 തരത്തിലും സേവ ചെയ്യാനുള്ള പറഞ്ഞു. പിന്നെ വർഷകാലത്തിലും ശരത്കാലത്തിലും 2 ഋതുക്കളിലും മഹാത്മാക്കളുടെ ഭഗവാന്റെ ഹരിയുടെ പരിശുദ്ധ നാമങ്ങൾ കൊണ്ട് കേട്ടതുകൊണ്ട് തമോഗുണ രജോഗുണങ്ങൾ എല്ലാം അപ്രത്യക്ഷമായി നാരദ മുനിയുടെ. അതെ, അതായത് ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത് അല്ലെ. ശ്രവണത്തെ കുറിച്ച് ശ്രവിച്ചത് കൊണ്ട്, ഭഗവാനെ കുറിച്ച് ശ്രവിച്ചത് മാറ്റമുണ്ടായിട്ടാണ് പറയുന്നത്. നമ്മുടെ ശുദ്ധ ഭക്തന്മാരുടെ സംസർഗം കൊണ്ട്, ഭക്തിയുത സേവനം കൊണ്ട് നദീജലം പോലെ അനർഗളമായി പ്രവഹിക്കുന്ന ഭക്തി. സർവപാപങ്ങളും നശിക്കപ്പെടുന്നു. പിന്നെ പൂർണ്ണ വിശ്വസ്തനായതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ കീഴടക്കുകയും മനസ്സിനെയും ശരീരത്തെയും കർശനമായി അടക്കാനും കഴിഞ്ഞു. അത് 29 പറയുന്നുണ്ട്. അപ്പൊ മനസ്സിലായല്ലോ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാരദ മഹർഷിയുണ്ടായ ആ പരിവർത്തനം, ആ മാറ്റത്തെ കുറിച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാരദ മഹർഷിയുടെ ജന്മത്തെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക്. 30 ജ്ഞാനമില്ലാത്ത ഒരാൾക്ക് ഈ രഹസ്യമായ ഈ ഉപദേശം എന്തായാലും മനസ്സിലാവൂല എന്ന് പറയുന്നുണ്ട്. ഇത് രഹസ്യം മനസ്സിലാക്കാൻ പറ്റില്ല പറയുന്നുണ്ട്. അത് മാതാജി നാരദന് ഉപദേശിച്ചു കൊടുത്തതാണോ? അതീവ കൃപയുള്ള ഭക്തവേദാന്തികൾ പരമദിവ്യത്വം പുരുഷന്റെ അതീന്ദ്രമായ രഹസ്യം നാരദർക്ക് കൊടുത്തു എന്നാണോ?
എനിക്ക് ഉപദേശിച്ചു എന്നല്ലേ പറഞ്ഞത്. അതായത് നാരദ മഹർഷി ആദ്യം ഉപദേശിച്ചു എന്നല്ലേ? അത് 30-ാമത്തെ ശ്ലോകമാണ്. അതുപോലെ ഈ ജ്ഞാനം ബ്രഹ്മദേവനും അർജുനനും ഉദ്ധവർക്കും പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞില്ലേ? അതാണ് പറഞ്ഞത് ഇവിടെ. അത് വിനീതഹൃദയരായ പിന്നെ അത് അവര് ഋഷിമാര് പോകുന്നതിനേക്കാൾ മുന്നേ പിന്നെ അത് പോകുന്ന ആ സമയത്ത് പിന്നെ ഭഗവാന്റെ അതീവ രഹസ്യമായ പിന്നെ വിഷയം പിന്നെ ഉപദേശിച്ചു തന്നു നാരദ മഹർഷി പറയുന്നത്. അത് അപ്പൊ ഭക്തന്മാരുടെ ശുദ്ധ ഭക്തന്മാരുടെ സംസർഗം കൊണ്ട് ഭഗവാനെ കുറിച്ച് ശ്രവിച്ചപ്പോ നാരദ മഹർഷിക്ക് ഉണ്ടായ ആ പരിവർത്തനം, അതാണ് ഇപ്പൊ നമ്മള് കണ്ടത്. അടുത്ത ശ്ലോകത്തിലും നമുക്ക് നോക്കാം. അത് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 31. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസാ മായാനുഭാവം അവിധം യേന ഗച്ഛതി തൽപദം. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ ദേവസഃ മായാനുഭാവമവിധം യേന ഗച്ഛതി തൽപദം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിധം യേന ഗച്ഛന്തി തൽപദം. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസാ മായാനുഭാവമവിധം യേന ഗച്ഛതി തൽപദം. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിധം യേന ഗച്ഛതി തൽപദം. ഹരേ കൃഷ്ണ. യേന ഏതിൽ, ഏവ നിശ്ചയമായും, അഹം ഞാൻ, ഭഗവത പരമദിവ്യോത്തമ പുരുഷന്റെ, വാസുദേവസ്യ ശ്രീകൃഷ്ണ ഭഗവാന്റെ, വേദസ പരമസ്രഷ്ടാവിന്റെ, മായ ശക്തി, അനുഭാവം സ്വാധീനം, അവിധം അനായാസേന മനസ്സിലാക്കി, യേന ഏതിൽ, ഗച്ഛന്തി അവർ പോകും, തൽപദം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ആ രഹസ്യജ്ഞാനത്താൽ സർവ്വതിന്റെയും സ്രഷ്ടാവും സംരക്ഷകനും സംഹാരകനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തി പ്രഭാവത്തെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധ്യമായി. അത് മനസ്സിലാക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാനും ഭഗവാനെ നേരിട്ട് ദർശിക്കുവാനും കഴിയുന്നു. അപ്പോ ആ ഒരു രഹസ്യജ്ഞാനം പറഞ്ഞു കൊടുത്തതിന്റെ ഫലമായിട്ട് സർവ്വതിന്റെയും സ്രഷ്ടാവായും സംരക്ഷകനായും സംഹാരകനുമായുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തി പ്രഭാവത്തെ ശരിയായ രീതിയിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ആർക്ക് കഴിഞ്ഞു? മഹർഷിക്ക് കഴിഞ്ഞു. നാരദ മഹർഷിക്ക് കഴിഞ്ഞു. അത് മനസ്സിലാക്കുന്നതിനാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനും ഭഗവാനെ നേരിട്ട് ദർശിക്കാനും കഴിയുന്നു. അപ്പൊ ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ നാരദ മഹർഷിക്ക് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനും ഭഗവാനെ നേരിട്ട് ദർശിക്കാനും കഴിയുന്നു. ഭക്തിയുടെ സേവനത്താലും അതീവ രഹസ്യജ്ഞാനത്താലും വിവിധ ഭഗവത് ശക്തികൾ എപ്രകാരം വർത്തിക്കുന്നുവെന്ന് അനായാസേന മനസ്സിലാക്കാൻ കഴിയുന്നു. ഭഗവത് ശക്തിയുടെ ഒരു ഭാഗം ഭൗതിക ലോകത്തെയും ഭഗവത് ശക്തിയുടെ മറ്റേ ഭാഗം ആത്മീയ ലോകത്തെയും ആവിഷ്കരിക്കുന്നു. ഇപ്പോ ഭക്തിയുടെ സേവനം കൊണ്ടും അതീവ രഹസ്യമായ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടുന്നത് കൊണ്ടും ഭഗവാന്റെ ശക്തികൾ എപ്രകാരം വർത്തിക്കുന്നുവെന്ന് അനായാസന മനസ്സിലാക്കാനായിട്ട് കഴിയും. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഭഗവാന്റെ ശക്തികളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടും സാധിക്കും. ഭഗവാന്റെ ശക്തി ഒരു ഭാഗം ഭൗതിക ലോകം, ഒരു ഭാഗം മറ്റേ ഭാഗം എന്താണ്? ആത്മീയ ലോകത്തെയും ആവിഷ്കരിക്കുന്നതാണ് ഭഗവാന്റെ ശക്തികൾ പറഞ്ഞത്. ഭൗതിക ശക്തിയും പിന്നെ ആത്മീയ ശക്തിയും. ഏതൊക്കെയാണത്? ഭൗതിക ശക്തി എന്ന് പറയുന്നത് ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അതായത് ആരൊക്കെയാണത്? രാധാറാണി അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി ദുർഗാദേവി, അത് ആവിഷ്കരിക്കുന്നു. അനന്തരം മധ്യശക്തി മുഖേന മുകളിൽ പ്രസ്താവിച്ച ഏതെങ്കിലും ഒരു ശക്തിയെ സേവിക്കുന്ന ജീവാത്മാക്കളെ ആവിഷ്കരിക്കുന്നു. അപ്പൊ ഇനി വേറൊരു ശക്തി കൂടി ഉണ്ട് അല്ലെ? അതാണ് എന്ത്? മധ്യശക്തി. അതാണെന്ത്? മധ്യശക്തി മുഖേന എന്ത് ചെയ്യാണ്?
മുകളിൽ പ്രസ്താവിച്ച ഏതെങ്കിലും ഒരു ശക്തിയെ സേവിക്കുന്ന ജീവാത്മാക്കളെ ആവിഷ്കരിക്കുന്നു. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞു ഏത് ശക്തിയാണ്? തടസ്ഥ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ജീവാത്മാ അല്ലെ? ജീവാത്മാക്കള്. അപ്പൊ എന്താണ്? പ്രസ്താവിച്ച ഏതെങ്കിലും ഒരു ശക്തിയെ സേവിക്കുന്ന ജീവാത്മാക്കളെ ആവിഷ്കരിക്കുന്നു. ഈ ജീവാത്മാക്കള് ഒന്നുകിൽ എങ്ങനെയായിരിക്കും? ദുർഗാദേവിയുടെ, അതായത് ബാഹ്യശക്തിയുടെ സ്വാധീനത്തിലായിരിക്കും, അതല്ലെങ്കിൽ ആരുടെ സ്വാധീനത്തിലായിരിക്കും? അന്തരംഗ ശക്തിയുടെ സ്വാധീനത്തിലായിരിക്കും. ഭൗതിക ശക്തി ആരാധിക്കുന്ന ജീവാത്മാക്കൾ അസ്തിത്വത്തിനും അവർക്ക് മിഥ്യയായി അവതരിപ്പിക്കപ്പെട്ട സന്തോഷത്തിനുമായി കഠിന പ്രയത്നം ചെയ്യുന്നു. ഇപ്പോ ഭൗതിക ശക്തിയെ ആരാധിക്കുന്ന ജീവാത്മാക്കളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെങ്ങനെയാണ്? ഈ ഭൗതിക ലോകത്തില് അവരുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് പ്രയത്നം ചെയ്യുന്നവരായിരിക്കും. അവര് അതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് ആര്? ഭൗതിക ശക്തിയെ, അതായത് ദുർഗാദേവിയെ ആരാധിക്കുന്നവർ, ദുർഗാശക്തിയെ, അതായത് ഭൗതിക ശക്തിയെ ആരാധിക്കുന്ന ജീവാത്മാക്കള് മിഥ്യയായി അവതരിപ്പിക്കപ്പെട്ട സന്തോഷത്തിനും കഠിന പ്രയത്നം ചെയ്യുന്നു. എന്നാൽ ആത്മീയ ശക്തിയാൽ നിവിഷ്ടരായവർ ശാശ്വത ജീവിതം, സമ്പൂർണ്ണ ജ്ഞാനം, അവിഛിന്നമായ പരമാനന്ദം എന്നിവയിൽ ഭഗവാന്റെ പ്രത്യക്ഷ സേവനത്തിൽ മുഴുകുന്നു. ഇപ്പോ നേരെ മറിച്ച് ഭഗവാന്റെ അന്തരംഗ ശക്തിയെ ആരാധിക്കുന്നവര്, ഭൗതിക ശക്തിയും പിന്നെ ആത്മീയ ശക്തിയെ ആരാധിക്കുന്നവരാണെങ്കിൽ എന്താണ്? അവർക്ക് ശാശ്വതമായ ജീവിതം ഉണ്ടാവും, സമ്പൂർണ്ണ ജ്ഞാനം ഉണ്ടാവും, അവിഛിന്നമായ പരമാനന്ദം, ഒരിക്കലും ഛിന്ന ഭിന്നമായിട്ട് പോകാത്ത അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള പരമാനന്ദം അനുഭവിക്കാനും ആർക്ക് സാധിക്കും? ഭഗവാന് പ്രത്യക്ഷത്തിൽ സേവനം ചെയ്യാനും സാധിക്കുന്നവരായിരിക്കും ആര്? ആത്മീയ ശക്തിയെ ആരാധിക്കുന്നവര്. അപ്പോ ഫസ്റ്റത്തെ കാറ്റഗറിയിൽ വരുന്നത് ആരായിരിക്കും? സാധാരണ നമ്മൾ പറഞ്ഞ ഭക്തന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭക്തിയിൽ ഉന്നതമല്ലാത്ത നമ്മൾ പറയുന്ന കനിഷ്ഠ ഭക്തരൊക്കെ ഇതിലാ വരുന്നത് അല്ലെ. പക്ഷെ മഹാത്മാക്കളൊക്കെ ആയിരിക്കും ഏതിൽ വരുന്നുണ്ടാവുക? ആത്മീയ ശക്തിയിൽ വരുന്നത്. ആ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നവരാണ്, പ്രത്യക്ഷത്തിൽ സേവനത്തിൽ മുഴുകുന്നവരാണ് അവർ. ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് അരുളി ചെയ്തതുപോലെ ഭൗതിക ശക്തിയുടെ സാമ്രാജ്യത്തിൽ ജീർണിക്കുന്ന സർവ്വഭക്താത്മാക്കളും ഭൗതിക ലോകത്തിലെ സർവ്വ പ്രവർത്തനങ്ങളും പരിത്യജിച്ചുകൊണ്ട് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലണമെന്ന് ഭഗവാൻ അഭിലഷിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് അരുളി ചെയ്തിട്ടുള്ളത് പോലെ എന്താണ്? ഭൗതിക ശക്തിയുടെ സാമ്രാജ്യത്തിൽ ജീർണിക്കുന്ന സർവഭക്താത്മാക്കളും ഭൗതിക ലോകത്തിലെ സർവ പ്രവർത്തനങ്ങളും പരിത്യജിച്ചുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭൗതിക ശക്തിയുടെ സാമ്രാജ്യത്തില് ജീർണിക്കുന്ന സർവഭക്താത്മാക്കൾ, ഭൗതിക ലോകത്തില് കിടന്ന് കഷ്ടപ്പെടുന്ന എല്ലാ ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് ആ ഭൗതികമായ എല്ലാ പ്രവർത്തനങ്ങളും പരിത്യജിച്ചുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലണം എന്നാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ജ്ഞാനത്തിന്റെ അതീവ രഹസ്യമായ ഭാഗമാണിത്. എന്നാൽ ഈ വസ്തുത ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധ്യമാക്കുകയുള്ളൂ. മാത്രമല്ല അത്തരം ഭക്തർക്ക് മാത്രമേ ഭഗവത്ധാമത്തിൽ പ്രവേശിക്കാനും ഭഗവാനെ ദർശിക്കാനും സേവിക്കാനും കഴിയുകയുള്ളൂ. പക്ഷെ ഇത് മനസ്സിലാക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന്റെ ആഗ്രഹം എല്ലാവരും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്തണം എന്നുള്ളതാണെന്ന് മനസ്സിലാക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് അവർക്ക് മാത്രമേ ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാനും ഭഗവാനെ ദർശിക്കാനും സേവിക്കാനും കഴിയുകയുള്ളൂ. കാരണം നമ്മള് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അല്ലെ. ഭഗവാനെ തത്വത്തിൽ മനസ്സിലാകുമ്പോഴാണ് നമ്മള് ഭൗതിക ലോകത്ത് ജീവിക്കേണ്ടവരല്ല, നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകേണ്ടവരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കുന്നത് എവിടെ എത്തുമ്പോഴാണ്? ആ ഭക്തിയില് ഇത്രയും ടോപ്പിലെത്തുമ്പോ, ശുദ്ധഭക്തിയിൽ എത്തുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അവർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാനും സേവിക്കാനും കഴിയുകയുള്ളൂ. അനശ്വരജ്ഞാനം, ശാശ്വത പരമാനന്ദം എന്നീ അവസ്ഥകൾ പ്രാപ്തമാക്കിയ ശ്രീ നാരദൻ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ്. അപ്പൊ അതിനൊരു പ്രത്യക്ഷത്തിലുള്ള നമുക്കൊരു ഉദാഹരണമാണ് ആര്? നാരദ മഹർഷി. അനശ്വരമായ ഒരു ജ്ഞാനവും ശാശ്വതമായിട്ടുള്ള പരമാനന്ദവും ഈ രണ്ടവസ്ഥയും പ്രാപ്തമാക്കിയതാണ് നാരദ മഹർഷി. ശ്രീ നാരദ മുനിയുടെ കാലടികൾ അനുവർത്തിക്കാൻ സമ്മതിക്കുന്ന പക്ഷം മാർഗങ്ങളും നടപടികളും ഏവർക്കും ലഭ്യമാകുന്നു. അപ്പൊ നാരദ മഹർഷിയെ പിന്തുടരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനുള്ള മാർഗവും നടപടിയെല്ലാം
നമുക്ക് മനസ്സിലാകും, ലഭ്യമാകും. ശ്രുതി അനുസരിച്ച് പരമപുരുഷനായ ഭഗവാന് അസംഖ്യം ശക്തികളുണ്ട്. ഇവയെ കുറിച്ചൊക്കെ മുകളിൽ വിവരിച്ചു കഴിഞ്ഞു. അപ്പോ നമ്മുടെ പറയുന്നതനുസരിച്ച്, ശ്രുതികൾ അനുസരിച്ച് എങ്ങനെയാണ്, ഭഗവാന് അസംഖ്യം ശക്തികളുണ്ട്. ഇതിനെ കുറിച്ചൊക്കെ മുകളിൽ വിവരിച്ചു കഴിഞ്ഞു. അടുത്ത ശ്ലോകം 32. ഏതത് സംസുജിതം ബ്രഹ്മ താപത്രയാ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. ഏതത് സംസുജിതം ബ്രഹ്മ താപത്രയാ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. ചൊല്ലാം. വാസുദേവായ ഭഗവതി വാസുദേവായ ഇദം ഭഗവതി കർമ്മ ഭാവിതം. ശരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. ഏതം ശരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. ഏതൽ ഇത്രത്തോളം, സംസുജിതം പണ്ഡിതരാൽ തീരുമാനിക്കപ്പെട്ടു, ബ്രഹ്മൽ അല്ലയോ ബ്രാഹ്മണ വ്യാസ, താപത്രയ ത്രിവിധ ക്ലേശങ്ങൾ, ചികിത്സിതം പരിഹരിക്കാൻ പര്യാപ്തമായ, യൽ എന്ത്, ഈശ്വരെ പരമനിയന്താവ്, ഭവന്തി പരമദിവ്യോത്തമ പുരുഷന്, കർമ്മ ഒരുവന്റെ നിർദ്ദിഷ്ട പ്രവർത്തനങ്ങൾ, ബ്രഹ്മണി ശ്രേഷ്ഠന്, ഭാവിതം ആത്മാർപ്പണം ചെയ്തു. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, ഒരാളുടെ കർമ്മങ്ങളെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക എന്നതാണ് സർവ പ്രശ്നങ്ങളും താപത്രയ ക്ലേശങ്ങളും പരിഹരിക്കാൻ പര്യാപ്തമായ ഉചിത മാർഗമായി ജ്ഞാനികൾ വിധിച്ചിരിക്കുന്നത്. അപ്പോ ജ്ഞാനികള് അല്ലെങ്കിൽ പണ്ഡിത ശ്രേഷ്ഠന്മാര് വിധിച്ചിരിക്കുന്നത് എന്താണ്? എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക, ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും താപത്രയ ക്ലേശങ്ങള് നമുക്കുണ്ടാകുന്ന താപത്രയ ക്ലേശങ്ങള് ഏതൊക്കെയാണ്? താപത്രയ ക്ലേശങ്ങള് ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ഇത്തരം ക്ലേശങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് പര്യാപ്തമായിട്ടുള്ള ഏറ്റവും ഉചിതമായ മാർഗമായിട്ട് ജ്ഞാനികള് അല്ലെങ്കിൽ മഹാത്മാക്കള് വിധിച്ചിരിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ജ്ഞാനികള് വിധിച്ചിരിക്കുന്നത്. ഭാവാർത്ഥം. പരിത്രാണപാതയെ വിവൃതമാക്കാനുള്ള അഥവാ ജീവിതത്തെ സർവ്വവിധ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കാനുള്ള അതീവ സുഖകരവും പ്രായോഗികവുമായ മാർഗം ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ യഥാർഹമായ കേന്ദ്രങ്ങളിൽ നിന്നും വിനയപൂർവ്വം ശ്രവിക്കുക എന്നതാണ്. ഇപ്പൊ പരിത്രാണപാതയെ വിവൃതമാക്കാനുള്ള അഥവാ ജീവിതത്തെ സർവ്വവിധ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തനാക്കാനുള്ള അതീവ സുഖകരവും പ്രായോഗികവുമായ മാർഗം ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ യഥാർത്ഥമായ കേന്ദ്രങ്ങളിൽ നിന്ന് വിനയപൂർവ്വം ശ്രവിക്കുക എന്നതാണ്. ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഈ പറഞ്ഞ ത്രിവിധ ക്ലേശങ്ങള് ഇതിനൊക്കെ വിമുക്തമാക്കാനായിട്ട് ഇതിൽ നിന്നൊക്കെ വിമുക്തി നേടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും സുഖകരമായിട്ടുള്ളതും പ്രായോഗികമായിട്ടുള്ള മാർഗം എന്താണ്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള്, അതായത് ഇതിനൊക്കെ കുറിച്ച് കർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ, അതായത് ലീലകള്, ഇതിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? യഥാർഹമായ കേന്ദ്രങ്ങളിൽ നിന്ന് വിനയപൂർവ്വം ശ്രവിക്കുക എന്നതാണ്. അപ്പൊ ശ്രവണത്തിനെ കുറിച്ചാണ് ഇവിടെയും പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ ശ്രവിക്കുക എന്നുള്ളതാണ്. സമഗ്ര ഭൗതിക അസ്തിത്വവും ക്ലേശ സമ്പൂർണമാണ്. വിഡ്ഢികളായ ജനങ്ങൾ അവരുടെ കൊച്ചു മസ്തിഷ്കങ്ങളിൽ ശരീരത്തെയും മനസ്സിനെയും സംബന്ധിച്ച ത്രിവിധ ക്ലേശങ്ങളെയും പ്രകൃത്യാധിഷ്ഠിത പ്രക്ഷുബ്ധങ്ങളെയും അകറ്റാൻ പര്യാപ്തമായ നിരവധി മാർഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്പൊ നാം പറഞ്ഞു എന്താണ് നമ്മുടെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള മാർഗം ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച് ശ്രവിക്കുക എന്താണെന്ന് പറഞ്ഞു. കാരണം ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞത് എന്താണ്? ദുഃഖപൂർണമായിട്ടുള്ളതാണ് ഈ ഭൗതിക ലോകം, നമുക്കറിയാവുന്നതാണ് അല്ലെ. വിഡ്ഢികളായ ജനങ്ങൾ അവരുടെ കൊച്ചു മസ്തിഷ്കങ്ങളിൽ ശരീരത്തിനെയും മനസ്സിനെയും സംബന്ധിച്ച് ത്രിവിധ ക്ലേശങ്ങളെയും പ്രകൃത്യാധിഷ്ഠിത പ്രക്ഷുബ്ധങ്ങളെയും അകറ്റാൻ നിരവധി മാർഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. പക്ഷെ ഈ ജനങ്ങൾക്ക് എന്താണ്? ശരിക്കും എന്താണ്? വിഡ്ഢികളാണ്. അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്? ഇത്തരത്തിലുള്ള
ക്ലേശങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഭൗതിക ലോകം ക്ലേശപൂർണമായിട്ടുള്ളതാണ്. ഈ ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? അവരുടെ മസ്തിഷ്കങ്ങളിൽ തോന്നിയ പോലെ ശരീരത്തെ മനസ്സിനെയും സംബന്ധിച്ച് ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിരവധി മാർഗങ്ങള് സൃഷ്ടിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ വിശ്വപ്രപഞ്ചവും ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാൻ അതികഠിനമായി പ്രവർത്തിക്കുന്നു. ഈ സമ്പൂർണ്ണ പ്രപഞ്ചവും എന്താ ചെയ്യുന്നത്? ഈ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ട്, സ്വതന്ത്രരാകാനായിട്ട് കഠിനമായി പ്രയത്നിക്കുന്നു. എന്നാൽ ഭഗവാന്റെ അനുമതി ഇല്ലാതെ യാതൊരു പരിഹാര മാർഗത്തിനും യഥാർത്ഥത്തിൽ അഭികാമ്യമായ സമാധാനവും പ്രശാന്തതയും നൽകുവാൻ സാധ്യമല്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. അപ്പോ ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ കുറെ കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച് കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്തിനു പരിഹാരമാകുന്നില്ല? ഇതിന് പരിഹാരമാകുന്നില്ല. കാരണം ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഇത്തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്നൊന്നും പരിഹാരം എന്താ പറയാ സമാധാനം നേടാനായിട്ട്, അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ജനങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നില്ല. ഒരു രോഗിക്ക് പ്രതിവിധിയായി നൽകുന്ന വൈദ്യ ചികിത്സ നിഷ്പ്രയോജനകരമാണ്. ഒരു നദി അഥവാ സാഗരം തരണം ചെയ്യാൻ യോഗ്യമായ വഞ്ചി ഭഗവത് അനുമതി ഇല്ലെങ്കിൽ പര്യാപ്തമായ ഒന്നല്ല. അപ്പൊ എന്തിനും എന്ത് വേണം? ഭഗവാന്റെ അനുമതി വേണം. ഭഗവാന്റെ അനുമതി ഇല്ലെങ്കിൽ ഒന്നിനും ഒരു പരിഹാരം ഉണ്ടാവില്ല. ഒരു രോഗിക്ക് പ്രതിവിധിയായിട്ട് നൽകുന്ന വൈദ്യ ചികിത്സ നിഷ്പ്രയോജനമാണ്. എങ്ങനെ? ഭഗവാന്റെ അനുമതി ഇല്ലെങ്കിൽ ഒരു രോഗിക്ക് പ്രതിവിധിയായി നൽകുന്ന വൈദ്യ ചികിത്സ നിഷ്പ്രയോജനമാണ്. അപ്പൊ എല്ലാവരും എന്ത് വേണം? ഭഗവാന്റെ അനുമതി ഇല്ലാതെ, ഭഗവാൻ ഇച്ഛിക്കാതെ, ഭഗവാൻ അറിയാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുന്നില്ല എന്ന് പറയും അല്ലെ. അതുകൊണ്ട് ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഒന്നിനും ഒരു പരിഹാരമാകുന്നില്ല. ഒരു നദി അല്ലെങ്കിൽ സാഗരം തരണം ചെയ്യാൻ യഥായോഗ്യമായ വഞ്ചി ഭഗവത് അനുമതി ഇല്ലെങ്കിൽ പര്യാപ്തമായ ഒന്നല്ല. അതുപോലെ തന്നെ ഒരു നദി അല്ലെങ്കിൽ ഒരു സാഗരം തരണം ചെയ്യണമെങ്കിലും അതിന് യഥായോഗ്യമായിട്ടുള്ള ഒരു വഞ്ചി, അതും എങ്ങനെ കിട്ടില്ല? ഭഗവാന്റെ അനുമതി ഇല്ലെങ്കിൽ പര്യാപ്തമായ ഒന്നല്ല. എല്ലാത്തിനും എന്ത് വേണം? ഭഗവാന്റെ അനുമതി അത്യാവശ്യമാണ്. ആകയാൽ അനുമതി നൽകേണ്ട പരമാധികാരി ഭഗവാനാണെന്ന് നാം മനസ്സിലാക്കണമെന്ന് മാത്രമല്ല, നമ്മുടെ ഉദ്യമങ്ങളുടെ പരമവിജയത്തിന് അഥവാ വിജയപാതയിലെ വിഘ്നങ്ങളെ ഒഴിവാക്കാൻ ഭഗവത് കൃപയ്ക്കായി ആത്മസമർപ്പണം ചെയ്യുകയും വേണം. അപ്പൊ നമുക്ക് ഇതിന് എന്ത് മനസ്സിലാക്കണം? ഇപ്പോ നമ്മൾ പറഞ്ഞു, ഒരു നദി അല്ലെങ്കിൽ ഒരു സാഗരം അത് തരണം ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള, യഥാർത്ഥത്തിൽ ആവശ്യമായ ഒരു വഞ്ചി കിട്ടണമെങ്കിലും ആരുടെ അനുമതി വേണം? ഭഗവാന്റെ അനുമതി വേണം. അതേപോലെ തന്നെ ഒരു ആ രോഗിക്ക് പ്രതിവിധിയായിട്ട് ആ വൈദ്യ ചികിത്സ അത് പ്രയോജനകരമാണെങ്കിലും അവിടെയും ആരുടെ കാരുണ്യം വേണം? ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ ഭഗവാന്റെ അനുമതി വേണം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏതൊരു കാര്യവും അനുമതി നൽകേണ്ടത് ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും പരമാധികാരി എന്ന് നാം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നമ്മുടെ വിജയം നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിന് ഭഗവാന് നമ്മൾ എന്ത് ചെയ്യണം? ആത്മസമർപ്പണം ചെയ്യണം. അത്തരത്തിലുള്ള വിഘ്നങ്ങളെ ഒഴിവാക്കാനും നമ്മൾ ഇതേപോലെ തന്നെ ആ പരമവിജയത്തിന് ഭഗവാനിൽ നിന്ന് എന്ത് കിട്ടണം? അനുമതി കിട്ടണം. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക. ആത്മസമർപ്പണം ചെയ്യേണ്ടത് ആത്മസമർപ്പണം എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ആത്മാർപ്പണം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനിൽ സമർപ്പിക്കുക. എല്ലാം സമർപ്പിക്കുക. അതായത് ശരീരവും മനസ്സും ഭഗവാന് സമർപ്പിക്കുക. അതാണ് ആത്മാർപ്പണം അല്ലെങ്കിൽ ആത്മസമർപ്പണം എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇതിനൊക്കെ തരണം ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവാൻ സർവ്വവ്യാപിയും സർവ്വസന്നിഹിതനും സർവജ്ഞാനിയുമാകുന്നു. നല്ലതും ചീത്തയുമായ സർവ്വ പരിണാമങ്ങളുടെയും പരമ ആജ്ഞാധികാരി ഭഗവാനാകുന്നു. ആകയാൽ നമ്മുടെ കർമ്മങ്ങളെ ഭഗവത് കൃപയ്ക്കായി സമർപ്പിക്കുന്നതിന് നാം അഭ്യസിക്കുകയും ഭഗവാനെ നിർവ്യക്തിക ബ്രഹ്മമായോ കേന്ദ്രീകൃത പരമാത്മാവായോ അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷനായോ അംഗീകരിക്കുകയും വേണം. അപ്പോ നല്ലതും ചീത്തയുമായിട്ടുള്ള സർവ പരിണാമങ്ങളുടെയും അധികാരി ആരാണ്? ഭഗവാനാണ്. നമ്മുടെ കർമ്മങ്ങളെ ഭഗവാന്റെ കൃപയ്ക്കായി സമർപ്പിക്കുന്നതിന് നാം അഭ്യസിക്കേണ്ടതാണ്. ഭഗവാനെ നിർവ്യക്തിഗത ബ്രഹ്മമായിട്ടോ പരമാത്മാവായിട്ടോ അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടോ അംഗീകരിക്കുകയും വേണം. അപ്പൊ ഭഗവാന് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല അപ്പൊ നമുക്ക് ഭഗവാനെ ഏത് രീതിയിൽ വേണമെങ്കിലും ഭഗവാനെ നമുക്ക് അംഗീകരിക്കാം. ചിലവര് നിർവ്യക്തിഗത ബ്രഹ്മമായിട്ട് കാണാം, പരമാത്മാവായിട്ട് കാണാം, ചിലപ്പോ ഭഗവാനായിട്ട് കാണാം. ഏത് രീതിയിലായാലും ഭഗവാനെ നമ്മൾ അംഗീകരിക്കേണ്ടത്
അത്യാവശ്യമാണ്. ഒരാൾ ആരുമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നിശ്ചയമായും ഭഗവത് സേവനത്തിൽ സർവ്വതും ആത്മാർപ്പണം ചെയ്യണം. അപ്പൊ ആരായാലും എന്തായാലും എന്ത് ചെയ്യണം? എല്ലാവരും ഭഗവാന്റെ സേവനത്തില് സർവ്വതും ആത്മാർപ്പണം ചെയ്യേണ്ടതാണ്. ഒരു വ്യക്തി വ്യുൽപ്പന്നനായ പണ്ഡിതനോ ശാസ്ത്രജ്ഞനോ ദാർശനികനോ കവിയോ ആരുമായിക്കൊള്ളട്ടെ, അയാൾ തന്റെ വിദ്യയെ ഭഗവാന്റെ പരമാധികാരത്തെ സുസ്ഥാപിതമാക്കാൻ വിനിയോഗിക്കണം. അപ്പൊ ഒരു വ്യക്തി ആരായാലും, ശാസ്ത്രജ്ഞനായാലും ദാർശനികനായാലും കവിയായാലും ആരായിക്കൊള്ളട്ടെ, തന്റെ വിദ്യയെ ഭഗവാന്റെ പരമാധികാരത്തെ സ്ഥാപിക്കാനായിട്ട് വിനിയോഗിക്കണം. അപ്പൊ ആരായാലും എന്ത് ചെയ്തിരിക്കണം? ഇപ്പൊ ശാസ്ത്രജ്ഞനായാലും പണ്ഡിതനായാലും കവിയായാലും ആരായാലും അതിലൂടെ എന്താണ് ചെയ്യേണ്ടത്? അവര് ചെയ്യുന്ന ആ പ്രവൃത്തിയിലൂടെ ഭഗവാന്റെ പരമാധികാരത്തെ സ്ഥാപിക്കാനും കൂടിയിട്ട് അവരത് ഉപയോഗിക്കണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ഭഗവത് ശക്തിയെ കുറിച്ച് മനസ്സിലാക്കാനായി യത്നിക്കണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുള്ള ഭഗവാന്റെ ശക്തിയെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് യത്നിക്കണം. ഭഗവാനെ നിന്ദിക്കാനോ ഭഗവാനെ പോലെ ആയിത്തീരാൻ യത്നിക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ പദവിയെ അപൂർണമായ വിജ്ഞാന ശേഖരമായി പരിഗണിക്കാനോ പാടില്ല. അപ്പോ എന്ത് പാടില്ല? ഭഗവാനെ നിന്ദിക്കാനോ ഭഗവാനെ പോലെ ആയിത്തീരാനായിട്ട് ശ്രമിക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ പദവിയെ അപൂർണമായിട്ടുള്ള വിജ്ഞാന ശേഖരമായിട്ട് പരിഗണിക്കാനോ പാടില്ല. അതായത് ഭഗവാൻ ഒരു തരത്തിലും ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഏറ്റവും ടോപ്പിലാണ് ഭഗവാൻ നിൽക്കുന്നത്, എല്ലാം അതിന്റെ താഴെയാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും നമ്മൾ അവർക്ക് തുല്യരാണെന്നോ അല്ലെങ്കിൽ അവർക്ക് താഴെയാണെന്നോ ഒന്നും ചിന്തിക്കാനായിട്ട് പാടില്ല. ഒരാൾ ഭരണാധികാരി, രാജതന്ത്രജ്ഞൻ, യോദ്ധാവ്, രാഷ്ട്രീയക്കാരൻ, ജനസേവകൻ തുടങ്ങിയ ആരെങ്കിലും ആണെങ്കിൽ അയാൾ നിശ്ചയമായും ഭഗവാന്റെ പരമാധികാരത്തെ രാജ്യതന്ത്രജ്ഞതയാൽ സമർത്ഥിക്കാൻ ശ്രമിക്കണം. ഇപ്പോ എന്ത് വേണം? ഒരാളിപ്പോ രാജ്യത്തെ പരമാധികാരിയാണ്, രാജാവാണ് എന്ന് വിചാരിക്കുക. അപ്പൊ എന്താണ് പറഞ്ഞത്? രാജതന്ത്രജ്ഞൻ, യോദ്ധാവ്, രാഷ്ട്രീയക്കാരൻ, ജനസേവകൻ ഇങ്ങനെയാണെങ്കിൽ എന്താ ആ പദവി എന്തിനായിരിക്കണം ഉപയോഗിക്കേണ്ടത്? ഭഗവാന്റെ പരമാധികാരത്തെ രാജ്യതന്ത്രജ്ഞതയില് സമർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കണം. അപ്പൊ നമ്മുടെ ആ അധികാരം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? ഭഗവാന്റെ പരമാധികാരത്തെ സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പരിശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് അർജുനൻ ചെയ്തതുപോലെ ഭഗവത് ഹേതുവായി യുദ്ധം ചെയ്യുക. മഹായോദ്ധാവായ ശ്രീ അർജുനൻ ആരംഭത്തിൽ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. എന്നാൽ യുദ്ധം അനിവാര്യമെന്ന ഭഗവാനാൽ ബോധ്യപ്പെട്ട ശേഷം അർജുനൻ തന്റെ തീരുമാനം മാറ്റുകയും ഭഗവത് പക്ഷത്തിനായി യുദ്ധം ചെയ്യുകയും ചെയ്തു. ഇപ്പോ അർജുനൻ ചെയ്തതുപോലെ എന്ത് വേണം? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് യുദ്ധം ചെയ്യണം. അപ്പൊ ആദ്യം അർജുനൻ എന്താണ്? യുദ്ധം ചെയ്യാതെ മാറി നിന്നു. പിന്നെ ഭഗവാന്റെ ഇച്ഛയാണ് അത്, യുദ്ധം അനിവാര്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോ അർജുനൻ എന്താണ്? തന്റെ തീരുമാനം മാറ്റി ഭഗവാന്റെ പക്ഷത്തായിട്ട് നിന്നുകൊണ്ട് ഭഗവത് പക്ഷത്തിനായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഒരു വ്യവസായിയോ വ്യാപാരിയോ കൃഷിക്കാരനോ അങ്ങനെ ആര് തന്നെയാണെങ്കിലും അയാൾ കഠിന പ്രയത്നം ചെയ്ത് സമ്പാദിച്ച ധനം ഭഗവത് സേവനാർത്ഥം ചെലവഴിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വ്യവസായി അല്ലെങ്കിൽ വ്യാപാരി, കൃഷിക്കാരൻ ആരായാലും എന്ത് ചെയ്തിരിക്കണം? കഠിന പ്രയത്നം ചെയ്ത് സമ്പാദിച്ച ധനം ഭഗവത് സേവനത്തിന് ചെലവാക്കണം. സ്വരൂപിച്ച സമ്പത്ത് ഭഗവത് ദാനമാണെന്ന് സദാ ചിന്തിക്കണം. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന സമ്പത്ത് എന്താണ്? ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ ദാനമാണെന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കണം. സമ്പത്തിനെ ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയായും ഭഗവാനെ നാരായണനായി അഥവാ ലക്ഷ്മിപതിയായും കരുതേണ്ടതാണ്. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന സമ്പത്ത്, ഐശ്വര്യം എന്ന് പറയുന്നത് ആരിൽ നിന്ന് കിട്ടുന്നതാണ്? ഭഗവാന്റെ പത്നിയല്ല, ഭഗവാന്റെ എന്താ പറയാ ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയിൽ നിന്ന്. ലക്ഷ്മി ദേവിയാണെന്ന് മനസ്സിലാക്കണം, ലക്ഷ്മി ദേവിയായിട്ട് കരുതണം. ലക്ഷ്മിയെ ഭഗവത് സേവനത്തിൽ നിരതമാക്കാൻ ഉദ്യമിക്കുകയും അങ്ങനെ സന്തോഷഭരിതരാവുകയും ചെയ്യുക. അപ്പൊ ആ ലക്ഷ്മിയെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ നിരതമാക്കാനായിട്ട് ഉദ്യമിക്കുക, അങ്ങനെ സന്തോഷഭരിതരാവുകയും ചെയ്യുക. ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഉപായമാണിത്. അപ്പൊ ജീവിതത്തിലെ ഏത് മണ്ഡലത്തിലും ഭഗവാനെ സാക്ഷാത്കരിക്കേണ്ട ഒരു മാർഗമാണ് നമുക്ക് ഈ പറഞ്ഞു തന്നത്. അപ്പൊ നമ്മൾ സമ്പാദിച്ച ധനം അത് എന്താണ്? ഭഗവാന്റെ സേവനത്തിനായിട്ട് ചെലവഴിക്കണം. അത് ഭഗവാന്റെ ദാനമാണെന്ന് നമ്മൾ ചിന്തിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സമ്പത്ത് ആരാണ്? ഐശ്വര്യ ദേവതയാണ്. ഐശ്വര്യ ദേവത എന്ന് പറയുന്നത്
ഭഗവാൻ നാരായണനാണ്, ഐശ്വര്യ ദേവത എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. അപ്പൊ ലക്ഷ്മി ദേവിയുടെ പതിയാണ് ആര്? ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് ലക്ഷ്മിയെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ സന്തോഷഭരിതരാവുകയും ചെയ്യുക. ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഒരു ഉപായമാണ് ഇപ്പൊ ഈ പറഞ്ഞു തന്നത്. സർവ്വ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും പ്രശമനം നേടി ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിൽ പൂർണ്ണമായും നിയുക്തനാകുക എന്നതാണ് ശ്രേഷ്ഠമായ കർമ്മം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സർവ്വ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും പ്രശമനം നേടി. അപ്പൊ എല്ലാ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് നമ്മളതിൽ നിന്നും മോചനം നേടി ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തില് പൂർണ്ണമായും നിയുക്തനാകുക എന്നതാണ് ശ്രേഷ്ഠമായ കർമ്മം. എല്ലാ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ നിന്നും മോചനം നേടിയിട്ട് നമുക്ക് എന്തിലേക്ക് മാറണം? ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലാശ്രവണങ്ങള് അതിന്റെ ഭാഗമാകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതാണ് നമ്മുടെ ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം. എന്നാൽ അത്തരം ഒരു അവസരത്തിന്റെ അഭാവത്തിൽ സവിശേഷ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ സർവ്വതും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കാൻ യത്നിക്കണം. സമൃദ്ധിക്കും സമാധാനത്തിനുമുള്ള ഉചിതവും ശ്രേഷ്ഠവുമായ മാർഗമാണിത്. അപ്പൊ അത്തരത്തിലൊരു അവസരത്തിന്റെ അഭാവം ഉണ്ടാവുകയാണെങ്കിൽ എന്ത് വേണം? സവിശേഷം താല്പര്യമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ സർവ്വതും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കാൻ യത്നിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു സന്ദർഭം നമുക്ക് ഇല്ലാന്ന് വിചാരിക്കും. നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സർവ്വതും ഭഗവാന്റെ സേവനത്തിൽ നിയുക്തമാക്കാനായിട്ട് യത്നിക്കണം. സമൃദ്ധിക്കും സമാധാനത്തിനുമുള്ള ഉചിതവും ശ്രേഷ്ഠവുമായ മാർഗമാണിത്. അപ്പൊ സമൃദ്ധിയായിട്ടും സമാധാനമായിട്ടും ഒക്കെ സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മാർഗമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഈ ശ്ലോകത്തിലെ സംസുചിതം എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നു. ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ, സംസുചിതം എന്ന് പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് പറയുന്നത്. കാരണം ശ്രീ നാരദന്റെ സാക്ഷാത്കാരം ബാലിശമായ കൽപ്പന മാത്രമാണെന്ന് ഒരു നിമിഷത്തേക്ക് പോലും ചിന്തിക്കരുത്. അപ്പൊ നാരദന്റെ സാക്ഷാത്കാരം ഇപ്പൊ നമ്മൾ പറഞ്ഞു, ചതുർമാസ്യത്തിൽ വ്രതം എടുത്തതിന്റെ ഫലമായിട്ടാണ്. ചതുർമാസ്യത്തിൽ വ്രതം എടുക്കലെന്ന് പറഞ്ഞത് ചതുർമാസത്തില് 4 എന്താണ് സന്യാസിമാര്, മഹർഷിമാർക്ക് അല്ലെങ്കിൽ അതീന്ദ്രിയവാദികൾക്ക് സേവനം ചെയ്തതിന്റെ ഫലമായിട്ട് ഭഗവാനെ കുറിച്ച് അവരിൽ നിന്ന് ശ്രവിച്ചതിന്റെ ഫലമായിട്ടാണ് നാരദ മഹർഷിക്ക് ഈ പരിവർത്തനം വന്നത് പറഞ്ഞു. അതൊരിക്കലും എങ്ങനെ ചിന്തിക്കരുത്? സാക്ഷാത്കാരം ബാലിശമായിട്ടുള്ള കൽപ്പന മാത്രമാണെന്ന് ഒരു നിമിഷത്തേക്ക് പോലും ചിന്തിക്കരുത്. വിദഗ്ധരും ജ്ഞാനികളുമാണ് ഇപ്രകാരം ഇതിനെ സാക്ഷാത്കരിക്കുന്നത്. സംസുചിതം എന്ന പദത്തിന്റെ യഥാർത്ഥ പൊരുളാണിത്. അപ്പൊ ഒരിക്കലും ഇതിനെ നമ്മള് ബാലിശമായിട്ട് കാണാനായിട്ട് പാടില്ല. എന്താ പറയുന്നത്? വിദഗ്ധരായിട്ടുള്ള ജ്ഞാനികളും ഒക്കെയാണ് ഇതിനെ സാക്ഷാത്കരിക്കുന്നത്. സംസുചിതം എന്ന പദത്തിന്റെ യഥാർത്ഥ പൊരുളാണിത്. ഇന്നിപ്പോ എത്രയാണ് അടുത്തത്? 2 അടുത്തത് ഇപ്പൊ 31, 32. 33 കൂടി ഇട്ട് തോന്നുന്നു അല്ലേ? അതെ, ഓക്കെ. ഹരേ കൃഷ്ണ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുബ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുബ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ചൊല്ലിക്കോളൂ. തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ആത്മയ രോഗങ്ങൾ ഏതെങ്കിലും ഭൂതാനാം ജീവാത്മാക്കളുടെ ജായതേ സാധ്യമായി തീരുന്നു. യേന കർത്തൃത്വത്താൽ സുവൃത ഓ ശ്രേഷ്ഠാത്മാവേ തൽ ആ ഏവ അതെ ഹി നിശ്ചയമായും ആമയം രോഗം ദ്രവ്യം പദാർത്ഥം ന പുണാതി ഭേദമാക്കുകയില്ലേ ചികിത്സിതം ചികിത്സിച്ചാൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ മഹാത്മാവേ, രോഗഹേതുവായ ഒരു പദാർത്ഥത്തെ അതേ രോഗചികിത്സയ്ക്കായി പ്രയോഗിക്കുന്ന പക്ഷം ആ രോഗം ഭേദമാവുകയില്ലേ? അപ്പൊ രോഗഹേതുവായിട്ടുള്ള ഒരു പദാർത്ഥം അതേ രോഗചികിത്സയ്ക്ക് വേണ്ടി പ്രയോഗിക്കുകയാണെങ്കിൽ ആ രോഗം ഭേദമാവുകയില്ലേ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് നോക്കാം.
വിദഗ്ധനായ വൈദ്യൻ തന്റെ രോഗിയെ ചികിത്സ സംബന്ധമായ പഥ്യത്തോടെ ചികിത്സിക്കുന്നു. ദൃഷ്ടാന്തമായി ക്ഷീരോൽപ്പന്നങ്ങൾ ചിലപ്പോഴൊക്കെ ഉദരാസ്വസ്ഥ്യങ്ങൾക്ക് ഹേതുവാകുന്നു. എന്നാൽ അതേ ക്ഷീരം തൈരാക്കി മാറ്റി മറ്റു ചില ഔഷധങ്ങൾ കൂട്ടിക്കലർത്തി സേവിച്ചാൽ അത്തരം അസ്വസ്ഥ്യങ്ങൾ ഭേദപ്പെടും. ഇപ്പൊ ഒരു വൈദ്യൻ രോഗിയെ ചികിത്സാ സംബന്ധമായിട്ടുള്ള പഥ്യത്തോടെയാണ് ചികിത്സിക്കുന്നത്. അപ്പൊ അതിനൊരു ഇവിടെ എക്സാമ്പിൾ പറയുന്നതാണ് ഒരു ക്ഷീരോൽപ്പന്നം കൊണ്ട്. ഇപ്പൊ പാല് കൊണ്ട് നമുക്ക് വയറിന് എന്തെങ്കിലും അസ്വസ്ഥങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ പാല് തൈരാക്കി മാറ്റിയിട്ട് അതിൽ കുറെ ഔഷധങ്ങളൊക്കെ ചേർത്ത് അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ പ്രോബ്ലം മാറിക്കിട്ടും, അത് ഭേദമാകും. അതേപോലെ ഭൗതികാസ്തിത്വത്തിലെ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളെ പ്രശമിപ്പിക്കാൻ സാധ്യമല്ല. ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായി അഗ്നിതുല്യമായി തീരുന്നത് പോലെ അത്തരം പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന തൽക്ഷണം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം മാറുന്നു. ആത്മീയ വിജയത്തിന്റെ രഹസ്യമാണിത്. ഭൗതിക പ്രകൃതിക്ക് ഉപരിയായി ഇതിനെ അടക്കി ഭരിക്കാനോ ഭൗതിക വസ്തുക്കളെ തിരസ്കരിക്കാനോ നാം ഉദ്യമിക്കരുത്. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക അസ്തിത്വത്തിലെ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളെ പ്രശമിപ്പിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. അതേപോലെ ഭൗതിക അസ്തിത്വത്തിലെ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളാൽ ശമിപ്പിക്കാനായിട്ട് ഈ ത്രിവിധ ക്ലേശങ്ങൾ നമുക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങള്, ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടാകുന്ന ദുരിതങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങൾ കൊണ്ട് ശമിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായി അഗ്നിതുല്യമായി തീരുന്നത് പോലെ അത്തരം പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ പ്രവർത്തികള് ആത്മീയമാക്കി മാറ്റണം. എങ്ങനെ? ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായിട്ട് അഗ്നിതുല്യമായിട്ട് തീരുന്നത് പോലെ നമ്മുടെ പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന പക്ഷം തൽക്ഷണം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം മാറുന്നു. അപ്പൊ എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്തു തുടങ്ങുന്നത് തൽക്ഷണം തന്നെ നമുക്ക് എന്ത് വരാണ്? നമ്മൾ ആ ഭൗതിക തത്വം മാറാണ് ചെയ്യുന്നത്. ആത്മീയ വിജയത്തിന്റെ രഹസ്യം അതാണ്. ഭൗതിക പ്രകൃതിക്കുപരിയായി ഇതിനെ അടക്കി ഭരിക്കാനോ ഭൗതിക വസ്തുക്കളെ തിരസ്കരിക്കാനോ നാം ഉദ്ധരിക്കരുത്. ഇപ്പൊ ഭൗതിക പ്രകൃതിക്കുപരിയായിട്ട് അല്ലെങ്കിൽ അതിനെ അടക്കി ഭരിക്കാൻ അല്ലെങ്കിൽ ആ ഭൗതിക വസ്തുക്കളെ തിരസ്കരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാനായിട്ട് പാടില്ല. ദുഷിച്ച ഇടപാടുകളുടെ ശ്രേഷ്ഠമായ വിനിയോഗത്തിനുള്ള ഉചിതമായ മാർഗം പരമജീവസത്തയുമായി ബന്ധപ്പെടുത്തി സർവ്വതിനെയും വിനിയോഗിക്കുക എന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇടപാടുകളിൽ നമുക്ക് രക്ഷ നേടാനുള്ള മാർഗം എന്താണ്? ചെയ്യുന്ന എല്ലാ ഇടപാടുകളും അല്ലെങ്കിൽ എല്ലാ പ്രവർത്തികളും പരമസത്തയായിട്ടുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ മാർഗം. സർവ്വതും പരമചൈതന്യത്തിൽ നിന്നുള്ള ഉദ്ഗാരങ്ങളാണ്. അപ്പൊ എല്ലാതും എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന്, പരമചൈതന്യത്തിൽ നിന്നുള്ളതാണ് എല്ലാതും. സങ്കല്പാതീത ശക്തിയാൽ ആത്മാവിനെ ദ്രവ്യമായും ദ്രവ്യത്തെ ആത്മാവായും പരിവർത്തനം ചെയ്യുന്നു. ഇപ്പോ സങ്കല്പാതീത നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത സങ്കല്പത്തിന്റെ അപ്പുറത്തുള്ള ശക്തിയാൽ ആത്മാവിനെ ദ്രവ്യമായിട്ടും ദ്രവ്യത്തെ ആത്മാവായിട്ടും പരിവർത്തനം ചെയ്യുന്നു. ആകയാൽ ഒരു ഭൗതിക വസ്തു ഭഗവാന്റെ ശ്രേഷ്ഠ ഇച്ഛയാൽ തൽക്ഷണം ആത്മീയ ശക്തിയായിട്ട് രൂപപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഒരു ഭൗതിക വസ്തുവിന് എന്ത് സംഭവിക്കാം? ഭൗതിക വസ്തു ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അതിനെന്ത് ഒരു ഭൗതിക വസ്തു ഭഗവാന്റെ ശ്രേഷ്ഠ തൽക്ഷണം ആത്മീയ ശക്തിയായിട്ട് രൂപാന്തരപ്പെടും. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അതിനെന്ത് മാറ്റം വരാണ്? ഭൗതിക വസ്തു ആത്മീയ വസ്തുവായിട്ട് മാറാണ് ചെയ്യുന്നത്, രൂപാന്തരപ്പെടുന്നു. നമ്മുടെ ഭൗതിക രോഗങ്ങളെ ചികിത്സിക്കേണ്ട രീതിയും ക്ലേശം, വിലാപം, ഭയം എന്നിവ കൂടാതെ ആത്മീയ തലത്തിൽ ഉന്നതി പ്രാപിക്കേണ്ട മാർഗവും അപ്രകാരമാകുന്നു. അപ്പൊ നമ്മുടെ ഭൗതിക രോഗങ്ങളെ ചികിത്സിക്കേണ്ട ഒരു രീതി ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ആത്മീയ തലത്തില് ഉന്നതി പ്രാപിക്കേണ്ട മാർഗവും അപ്രകാരം തന്നെയാണെന്ന് പറയാണ്. അപ്പൊ നമ്മളെ ഭൗതികമായിട്ടുള്ള നമ്മുടെ ക്ലേശങ്ങള്, ദുരിതങ്ങള് അത് ഇല്ലാതാക്കാനായിട്ട് അതിനെ ചികിത്സിക്കേണ്ട രീതി, പിന്നെ അതേപോലത്തെ എന്താണ് ഉന്നതി പ്രാപിക്കേണ്ട ഒരു മാർഗം അതാണ് ഇവിടെ പറയുന്നത്. എന്താണ് ചിന്ത ചെയ്യണം? എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഉപയോഗിക്കുക, അതാണ് അതിനുള്ള മാർഗം. സർവ്വവും ഭഗവത് സേവനത്തിൽ നിയുക്തമാകുമ്പോൾ പരബ്രഹ്മം അല്ലാതെ യാതൊന്നുമില്ലെന്ന് നമുക്ക് അനുഭവവേദ്യമാകുന്നു. അപ്പൊ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്യുമ്പോ അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? പരബ്രഹ്മം അല്ലെങ്കിൽ ഭഗവാൻ ഇല്ലാതെ യാതൊന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. എല്ലാം ഭഗവാനിലൂടെയാണ് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. സർവ്വതും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ പരബ്രഹ്മം അല്ലാതെ യാതൊന്നുമില്ലെന്ന് നമുക്ക്
അനുഭവവേദ്യമാകുന്നു, സർവ്വതും ബ്രഹ്മമാകുന്നു എന്ന മന്ത്രത്തെ അപ്രകാരം നമുക്ക് സാക്ഷാത്കരിക്കാം. അപ്പോ സർവ്വതും വേദമാണ് എന്നുള്ള വേദമന്ത്രത്തെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ടും സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതെന്താണ്? ആ ഭൗതിക വസ്തുവിൽ നിന്ന് അതിലേക്ക് എന്തിലേക്ക് മാറ്റം വരാണ്? ആത്മീയമായിട്ട് അതിന് രൂപാന്തരം വരുത്താനായിട്ട് ആർക്ക് സാധിക്കാണ്? ഭഗവാന് സാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ സർവ്വതും ഭഗവാന്റെ സേവനത്തിൽ നിയുക്തമാകുമ്പോൾ പരബ്രഹ്മമല്ലാതെ യാതൊന്നുമില്ലെന്ന് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, കൃപാ സിന്ധോഭ്യ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ്, प्रपाद की जय, गुरुदेव की जय, निताई गौर ब्रह्मानंदे, हरि हरि बोल। हरे कृष्ण माताजी, हरे कृष्ण। हरे कृष्ण माताजी। कृष्ण माताजी, हरे कृष्ण माताजी। कृष्ण हरे कृष्ण हरे कृष्ण माताजी, हरे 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 कृष्ण माताजी, माताजी, हरे कृष्ण माताजी। हरे कृष्ण माताजी। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. हरे कृष्ण प्रणाम माताजी। ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്ന് വൈകിട്ട് സൺഡേ അല്ല, ഇന്ന് സത്സംഗം ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ നോക്കാം 4:30 കേട്ടോ. ലിങ്ക് തന്നെയാണ് നമ്മുടെ ഈ ലിങ്ക് തന്നെയാണല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നല്ല അധ്യായാലത് നാരദ മാസ്റ്റർ ജന്മത്തെ കുറിച്ചൊക്കെ ഇന്നത്തെ നല്ല അതിലും നല്ലപോലെ മനസ്സിലാകുമല്ലോ, നമുക്ക് പറ്റും. രണ്ടാമത്തെ നന്നായിരുന്നു. നമുക്ക് കുറെ ചോദ്യങ്ങൾക്ക് ആൻസർ കിട്ടി. അതെ അതെ, നമുക്ക് മോട്ടിവേഷൻ ആണ് ഇതൊക്കെ കേൾക്കുമ്പോ അല്ലെ. തീർച്ചയായിട്ടും നമ്മുടെ കുറെ ക്വസ്റ്റ്യൻ എന്തുകൊണ്ട് അങ്ങനെയായി, അവർക്ക് അങ്ങനെയുണ്ട്, നമുക്ക് എന്തുകൊണ്ടില്ല, കുറെ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടി. അതെ അതെ അതെ, മാതാജി പറഞ്ഞ കറക്റ്റ് ആണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയും അവർക്ക് അങ്ങനെ എന്നുള്ള ചോദ്യത്തിന് മെയിൻ ക്വസ്റ്റ്യനാ. നമ്മളെന്തുകൊണ്ട് അതേപോലെ ഈശോവാസ്യോപനിഷത്ത് ഇന്ന് ക്ലാസ്സിലെ ആ ഫസ്റ്റ് ശ്ലോകം കേട്ടപ്പോ തന്നെ ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് പറയുകയും ചെയ്തു, ഇത്രയും കാലം ഞാൻ അന്വേഷിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഇരുന്നതിനെല്ലാം എനിക്ക് ആൻസർ കിട്ടി. സത്യം, ശരിക്കും എനിക്ക് ഉള്ളിലൊരു എന്താ പറയാ, ഒരു പരിവർത്തനത്തിന് വളരെ ഒരു സന്തോഷം. സത്യം അത് കുറെ നമ്മള് ശാന്തമായി. അതെ, കുറെ കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നമ്മൾ അറിയാതെ നമ്മളിപ്പോ എല്ലാവരും നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അനുഭവത്തിൽ വരുന്നത്. എല്ലാവർക്കും ഒരേ രീതിയിലല്ല കിട്ടണം. എല്ലാം ഇപ്പൊ നമ്മളിപ്പോ ഒരാൾ ഇവിടെ ഇരുന്ന് പറഞ്ഞാലും അത് ഓരോരുത്തർക്കും കിട്ടുന്നത് ഓരോ രീതിയിലാണ്. നമ്മൾ എന്താണോ അന്വേഷിക്കുന്നത് അത് നമുക്ക് കിട്ടും എല്ലാവർക്കും. നമ്മുടെ ഉള്ളിൽ നമുക്ക് എന്താ ഉള്ളതേ ഇല്ല എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് മാതാജി. തെറ്റും ഒരുപാട് കിട്ടുന്നില്ല. ഞാൻ എപ്പോഴും ചോദിക്കുമോ അവർക്ക് അത്രയും ഉണ്ടല്ലോ, നമുക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? നമ്മളൊരു പാപവും ചെയ്തിട്ടില്ലല്ലോ, എന്താ ഇങ്ങനെ, എന്തുകൊണ്ടാ ഇങ്ങനെ? അപ്പൊ പക്ഷെ ഇപ്പൊ അത് ആൻസർ ഇപ്പൊ നമുക്ക് ശരിക്കും അത് മനസ്സിലായി. നമുക്ക് എന്ത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ അതേ നമുക്ക് കിട്ടും. അപ്പൊ ഇത് നേരത്തെ നമുക്ക് മനസ്സിലാവുമെങ്കിൽ ഇത്ര ഡീപ്പായിട്ടൊന്നും ഇങ്ങനെ പറഞ്ഞു തന്നാൽ കൂടെ തലേ കയറത്തില്ല. പക്ഷെ ഇപ്പൊ അത് റിയലി ഇന്നത്തെ ആ ആൻസർ, പിന്നെ ആ ശ്ലോകം 31ാമത്തെ ശ്ലോകം ശരിക്കും നമുക്കുള്ള ഒരു, എന്നെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ ഒരു എന്താ പറയാ, ഒരു തേച്ചുമിനിക്കം. ഹരേ കൃഷ്ണ മാതാജി. അതാ നമുക്ക് ഉത്തരം നമ്മൾ പറയാറുണ്ട്. ചില ക്ലാസ്സുകള് നമ്മള് ആദ്യം ഒരു പ്രാവശ്യം കേട്ട ക്ലാസ് ആയിരിക്കും, ഞാൻ അത് കേട്ടിട്ടുള്ളത്, ആചാര്യന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ ചിലപ്പോ എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ച് നമുക്ക് അതിന് ഉത്തരം കിട്ടാതിരിക്കുമ്പോ ചിലപ്പോ നമ്മൾ അന്ന് അറിയാതെ നമ്മൾ ആ ക്ലാസ് വെക്കുമ്പോ ആ ക്ലാസ്സിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ഉണ്ടാകും. അത് നമുക്ക് വേണ്ടിട്ടത് പറയുന്നതായിട്ട് നമുക്ക് തോന്നാം. ഭഗവാനായിട്ട് പറയിപ്പിക്കുന്നതാണ്.